നമസ്കാരം, അറിവിന്റെ ലോകത്തിലേക്ക് എക്സാം മീഡിയയിലേക്ക് സ്വാഗതം. 5000-നടുത്ത് വേക്കൻസിയുമായി സൗത്ത് സെൻട്രൽ റെയിൽവേ. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 29 5 മണി വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കാമ്പസിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷാ ഫീസ് വരുന്നത് ജനറൽ, OBC, EWS കാറ്റഗറിയിലുള്ള പുരുഷന്മാർക്ക് മാത്രമാണ്. ഫീസ് 100 രൂപയാണ്. SC, ST എല്ലാ വിഭാഗത്തിലുള്ള വനിതകൾക്ക് ഫീസ് ഒന്നും തന്നെ ഇല്ല. ഫീസ് ഓൺലൈൻ വഴി അടയ്ക്കാനുള്ള സൗകര്യമുണ്ട്. ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതിയും ജനുവരി 29 തന്നെയാണ്. അപേക്ഷിക്കാനുള്ള മാക്സിമം ഏജ് ലിമിറ്റ് 24 വയസ്സ് വരെയാണ്. സംവരണ വിഭാഗങ്ങൾക്ക് ഉയർന്ന പ്രായപരിധിയിൽ നിയമാനുസൃതമായ ഇളവ് ലഭിക്കുന്നതാണ്. പ്രായം കണക്കാക്കുന്ന തീയതി 30/12/2022 എന്ന തീയതിയെ ബേസ് ചെയ്താണ്. ആകെ 4103 വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. അപ്രന്റീസ് തസ്തികയാണ്. സൗത്ത് സെൻട്രൽ റെയിൽവേയിലാണ് വേക്കൻസി വന്നിരിക്കുന്നത്. AC മെക്കാനിക് തസ്തികയിൽ 250 വേക്കൻസിയും, കാർപ്പന്റർ തസ്തികയിൽ 18 വേക്കൻസിയും, ഡീസൽ മെക്കാനിക് തസ്തികയിൽ 531 വേക്കൻസിയും, ഇലക്ട്രീഷ്യൻ തസ്തികയിൽ 1019 വേക്കൻസിയും, ഇലക്ട്രോണിക് മെക്കാനിക് തസ്തികയിൽ 92 വേക്കൻസിയും, ഫിറ്റർ തസ്തികയിൽ 1460 വേക്കൻസിയും, മെഷീനിസ്റ്റ് തസ്തികയിൽ 71 വേക്കൻസിയും, മെക്കാനിക് മെഷീൻ ടൂൾ മെയിന്റനൻസ് തസ്തികയിൽ 5 വേക്കൻസിയും, മിൽ വർക്ക് മെയിന്റനൻസിൽ 24 വേക്കൻസിയും, പെയിന്റർ തസ്തികയിൽ 80 വേക്കൻസിയും, വെൽഡർ തസ്തികയിൽ 553 വേക്കൻസിയുമാണ് വന്നിരിക്കുന്നത്. അപേക്ഷിക്കാനുള്ള യോഗ്യത 10ാം ക്ലാസ്സും 50% മാർക്ക് ഉണ്ടായിരിക്കണം. അതിനൊപ്പം ഈ പറഞ്ഞ റിലേറ്റഡ് ട്രേഡിലുള്ള ITI അല്ലെങ്കിൽ NCVT സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഓൺലൈൻ വഴി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 29 വരെയാണ്. അപേക്ഷിക്കാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കാമ്പസിലും നൽകിയിട്ടുണ്ട്. അതുവഴി കയറി അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് വരികയാണ് എങ്കിൽ തീർച്ചയായും കമന്റ് ബോക്സിൽ ചോദിക്കുക. ഇതേപോലുള്ള ജോബ് നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം അടുത്തുള്ള ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. താങ്ക് യു.